ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്നലെ നമ്മള് ഹരേ കൃഷ്ണ 7ാമത്തെ ശ്ലോകം കണ്ടു. 7ാമത്തെ ശ്ലോകം എന്തായിരുന്നു? 7ാമത്തെ ഉപദേശം ഭഗവാന്റെ നാമങ്ങളും ലീലകളും പ്രവൃത്തികളും കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. അജ്ഞത മൂലം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ എന്താണ്, നമുക്ക് അജ്ഞത മൂലം രുചികെട്ട നാവിന് അത് ആ മധുരം നുകരാൻ സാധ്യമല്ല. ഭഗവത് നാമം കൊണ്ട്, അതായത് ശ്രീകൃഷ്ണ നാമം കൊണ്ട് ജപിച്ചത് കൊണ്ട് നമുക്ക് അതിന്റെ അരുചി മാറ്റി രുചിയുള്ളതാക്കാൻ കഴിയും. നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും അല്ലെ, നമ്മള് ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് ആ രുചി കിട്ടും എന്നാണ് നമ്മള് 7ാമത്തെ ഉപദേശം കണ്ടത്. ഇന്ന് 8ാമത്തെ ഉപദേശം ഹരേ കൃഷ്ണ ഉപദേശാമൃതം ശ്ലോകം 8. ഇതും ഭഗവാന്റെ നാമത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇത് എല്ലാ ശ്ലോകങ്ങളുടെയും ഒരു ഉള്ളടക്കം കൂടി പറയാം നമുക്കിതിനെ. ശ്ലോകം 8. തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നയേദഖില മൃത്യുപദേശസാരം. തന്നാമരൂപചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നയേദഖില മൃത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ ഓരോരുത്തരായിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതി സുകീർത്തനാനോ സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. അടുത്ത ആൾ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഒന്നുകൂടി ചൊല്ലി തരണോ? തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠാൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. പ്രണാമം. ചൊല്ലിക്കോളൂ മാതാജി. അടുത്ത ആള്. ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാതി സുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസന മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയേദഖില മൃത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. അടുത്ത ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാനി സുകീർത്തനാനോ നിത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖില മൃത്യുപദേശസാരം.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തത് ആരാ ചൊല്ലുന്ന? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലാനുള്ളത്? തന്നാമരൂപചരിതാദിസുകീർത്തനാനുസ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലം മിത്യുപദേശസാരം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലുന്ന? ഹരേ കൃഷ്ണ മാതാജി. തന്നാമരൂപചരിതാദിസുകീർത്തനാനു സ്മൃത്യു ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനു രാഗിജനാനുഗാമി കാലം നേയത അഖിലമിത്യുപദേശസാരം. തന്നാമരൂപചരിതാദിസുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ഠാൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദാഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആരാ ചൊല്ലുന്ന? ആരെങ്കിലും ഉണ്ടോ ചൊല്ലാത്തവര്? ഹരേ കൃഷ്ണ മാതാജി. തന്നാമരൂപചരിതാദിസുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലം ഇത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആരാ? തന്നാമരൂപചരിതാദിസുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയദഖിലമിത്യുപദേശസാരം. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ. കഴിഞ്ഞ എല്ലാവരും? ഹരേ കൃഷ്ണ. തന്നാമരൂപചരിതാദിസുകീർത്തനാനു സ്മൃത്യോ ക്രമേണ രസനാ മനസി നിയോജ്യ തിഷ്ടൻ വ്രജേ തദനുരാഗി ജനാനുഗാമി കാലം നേയേതഖില മൃത്യുപദേശസാരം. ഇവിടെ എന്താ പറയണത്? തന്നാമരൂപം അല്ലെ. ഒരാൾ തന്റെ എല്ലാ സമയവും വേർഡ് മീനിങ് വായിക്കാം. തന്നാമ രൂപം, രൂപചരി എന്ന് വെച്ചാൽ കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ. താദിസു കീർത്തനാനു രൂപം, ഗുണങ്ങള്, ലീലകള്, സ്മൃത്യോ മുതലായവ കീർത്തനം ചെയ്യുന്നതിലും സ്മരിക്കുന്നതിലും. അപ്പൊ തന്നാമ രൂപ ചരിതാദി സുകീർത്തനാനു എന്ന് പറഞ്ഞാല് ഭഗവാന്റെ പുണ്യനാമങ്ങള്, രൂപം, ഗുണങ്ങള് ഇത് കീർത്തനം ചെയ്യുന്നത്, സ്മൃത്യോ സ്മരിക്കുന്നതിലും, ക്രമേണ ക്രമത്തിൽ, രസനാ മനസി നാവിന്റെയും മനസ്സിന്റെയും, നിയോജ്യ വ്യാപിപ്പിച്ച്, വ്രജത്തിൽ അതായത് ഗോലോക വൃന്ദാവനത്തില്, ഇഷ്ടൻ താമസിച്ചുകൊണ്ടും, വ്രജത്തില് താമസിച്ചുകൊണ്ടും, നിരാഗി ജാനു കൃഷ്ണനിൽ ഭക്തിയുള്ള, ഗാമി ജനങ്ങളെ അനുസരിച്ചു കൊണ്ടും, കാലം നയേത് കാലം കഴിച്ചു കൂട്ടണം, ഇതി എന്നാണ് അഖില ഉപദേശസാരം പൂർണമായ ഉപദേശ ചുരുക്കം. അപ്പൊ ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ ഇത് കീർത്തിക്കുക, സ്മരിക്കുക ചെയ്യുക. അങ്ങനെ നമുക്ക് നാവിനെ മനസ്സിനെ വ്യാപരിപ്പിച്ച് പിന്നെ എന്ത് ചെയ്യണം? വ്രജത്തില് താമസിച്ചുകൊണ്ട് അതായത് വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ടും കൃഷ്ണഭക്തിയുള്ള ജനങ്ങളെ അനുസരിച്ചു കൊണ്ടും കാലം കഴിച്ചു കൂട്ടണം എന്നാണ് എന്ത് പറയുന്നത്? ഇതില് പറയുന്നത്. അപ്പൊ ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വത ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അപ്പൊ ഒരാള് എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത്
കീർത്തനം ചെയ്തുകൊണ്ടും സ്മരിച്ചുകൊണ്ടും കഴിച്ചുകൂട്ടണം. അങ്ങനെ എന്ത് ചെയ്യണം? നാവിനെയും മനസ്സിനെയും കൃഷ്ണാവതാരത്തിൽ വ്യാപിപ്പിക്കണം. അപ്പൊ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് നമ്മൾ സ്മരിച്ചുകൊണ്ടും കഴിച്ചുകൂട്ടണം. സ്മരിക്കുകയും ചെയ്യണം, പിന്നെ അതുപോലെ തന്നെ കീർത്തിക്കുകയും ചെയ്യണം. കീർത്തിച്ചുകൊണ്ടും കഴിച്ചുകൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവതാരത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ പിന്നെ ഗോലോക വൃന്ദാവനം എന്ന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. എന്നിട്ടോ ഗോലോക വൃന്ദാവന ധാമില്, അതായത് വ്രജത്തില് താമസിക്കണം. പിന്നെ എന്താ പറയണത്, താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. ഭക്തിയുള്ള ജനങ്ങൾ പറയുന്നത് അനുസരിക്കുക. ജനങ്ങൾ പറയുന്നത് അനുസരിച്ച് നമ്മൾ ഭഗവാനെ ഭജിക്കുക. കൃഷ്ണനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതന്മാരായ ഭഗവത് ഭക്തന്മാരുടെ കാലടികളെ പിന്തുടരേണ്ടതാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. ഇപ്പോ നമ്മൾ പറഞ്ഞു 7 വരെയുള്ള ശ്ലോകങ്ങളുടെ ഒരു സംക്ഷിപ്തം കൂടിയാണ് ഇതിലെല്ലാത്തിലും പറയുന്നത് എന്താണ്? 24 മണിക്കൂറും ഭഗവാനെ സേവിച്ചും കീർത്തിച്ചും സ്മരിച്ചും കഴിഞ്ഞുകൂടണം. പിന്നെ നമ്മള് ഭഗവാന്റെ എന്താ പറയാ, കൃഷ്ണാവതാരത്തില് നമ്മുടെ നാവിനെ മനസ്സിനെ വ്യാപരിപ്പിക്കണം. ഗോലോക വൃന്ദാവനത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ഭഗവാനെ ഭജിക്കണം. പ്രേമഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്നതിൽ നിരന്തരായിട്ടുള്ള ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരണം. ഇതൊക്കെയാണ് എന്തിൽ പറയുന്നത്? ഈ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഒന്ന് 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് സ്മരിച്ചുകൊണ്ടും കീർത്തിച്ചുകൊണ്ടും കഴിയണം. അങ്ങനെ നമ്മൾ മനസ്സിനെയും നാവിനെയും കൃഷ്ണാവതാരത്തിൽ വ്യാപരിപ്പിക്കണം. പിന്നെന്താണ്? ഗോലോക വൃന്ദാവനം എന്ന ധാമില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കൃഷ്ണനെ ഭജിക്കണം. അങ്ങനെ ഭഗവാനെ പ്രേമഭക്തിയോടെ സേവിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയും ചെയ്യണം. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാന്റെ നാമം 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് നമ്മള് സ്മരിച്ചും കീർത്തിച്ചും കഴിയണം. പിന്നെ നാവിനെ മനസ്സിനെ കൃഷ്ണാവതാരത്തിൽ വ്യാപരിപ്പിക്കണം. ഗോലോക വൃന്ദാവന ധാമത്തില് താമസിച്ച് ഭഗവാന്റെ ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. പിന്നെ ഭഗവാനെ പ്രേമഭക്തിയോടെ സേവിക്കുന്ന ഭക്തന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരുക. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെയും സാരഭൂതമായ വസ്തുത. അപ്പൊ ഇതിപ്പോ നമുക്ക് ഏതെങ്കിലും ഓർമ്മയില്ലെങ്കിൽ പോയിന്റ് നമുക്ക് ഈ 7 ശ്ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു പോയിന്റിൽ ചേർക്കാം. കാരണം എല്ലാ ശ്ലോകങ്ങളുടെയും സാരഭൂതമായ വസ്തു, എല്ലാ ഉപദേശങ്ങളുടെയും സംക്ഷിപ്തമാണ് ഇത് 8ാമത്തെ ഉപദേശം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 8ാമത്തെ ഉപദേശം എന്താ നൽകുന്നത്? ഭഗവാന്റെ 24 മണിക്കൂറും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇത് നമ്മൾ കീർത്തിച്ചും സ്മരിച്ചും കൊണ്ടും കഴിഞ്ഞുകൂടണം. പിന്നെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാവതാരത്തില് വ്യാപരിപ്പിക്കണം. പിന്നെ ഗോലോക വൃന്ദാവനത്തില് താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം ഭഗവാനെ ഭജിക്കണം. പ്രേമഭക്തിയോടെ ഭഗവാനെ സേവിക്കുന്നവരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഇതൊക്കെയാണ് ഇതില് പറയുന്ന ഉപദേശത്തിന്റെ ഒരു സാരഭൂതമായ വസ്തുത. എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത്? 8ാമത്തതില് ഹരേ കൃഷ്ണ എന്ന് പറയാവോ? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നില്ല? ഒരാൾ തന്റെ 24 മണിക്കൂറും ദിവസത്തെ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചുകൊണ്ടും നാവിനെയും മനസ്സിനെയും കൃഷ്ണാവതാരത്തിൽ വ്യാപരിപ്പിക്കണം. ഈ രീതിയിൽ വൃന്ദാവന ധാമത്തിൽ താമസിച്ച് ഭഗവാനെ പ്രേമഭക്തിയോടെ സേവിക്കുന്ന ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും വേണം, അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അതാണ് നമ്മള് 8ാമത്തെ ശ്ലോകത്തില് നമുക്ക് മനസ്സിലായത്. മനസ്സ് ഒരാൾക്ക് സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിന് കൃഷ്ണാവതാരത്തിൽ പരിശീലനം നൽകണം. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ്, അല്ലെ? ഒരാളുടെ സുഹൃത്തായിട്ടും ശത്രുവായിട്ടും പ്രവർത്തിക്കുന്നതാണ് മനസ്സ്. അതുകൊണ്ട് മനസ്സിനെ സുഹൃത്തായിട്ട് പ്രവർത്തിക്കാനായിട്ട് എപ്പോഴും കൃഷ്ണാവതാരത്തിൽ നമ്മൾ പരിശീലനം നൽകണം. യം യം വാപി സ്മരൻ ഭാവം ത്യജിത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. ഭഗവത്ഗീതയിൽ പറയുന്ന ശ്ലോകമാണ്, ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുന്നുവോ അതിനെ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് നമ്മൾ അതായി തീരുമെന്ന് പറയുന്നുണ്ട്. നമ്മള് ഭരത മഹാരാജാവിന്റെ കഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അല്ലെ? മാനായിട്ട് മാറുന്ന
മഹാരാജാവിന്റെ കഥ. മരണസമയത്ത് എന്താണോ ചിന്തിക്കുന്നത് അതനുസരിച്ചുള്ള ഒരു ജന്മം പിന്നീട് എടുക്കേണ്ടതായിട്ട് വരുന്നു. മരണസമയത്ത് കൃഷ്ണനെ ഓർക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യ ലോകത്തേക്ക് പോകാം. മരണസമയത്ത് നമുക്ക് ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. അല്ലാതെ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറാണ് ചെയ്യുന്നത്. മറ്റൊന്നിനെയും സ്മരിക്കാതെ ഇരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനുമായി നാവിനെ പരിശീലിപ്പിക്കണം. അപ്പൊ നമ്മൾ വേറെ ഒന്നിനെ കുറിച്ചും ഓർക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മനസ്സിന് പരിശീലനം നൽകണം. ഭഗവാന്റെ നാമം ജപിക്കാനും പ്രസാദം ഭക്ഷിക്കാനുമായിട്ട് നാവിനെ പരിശീലിപ്പിക്കാൻ വേണം. കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപ ഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. അപ്പോ മനോനിയന്ത്രണം എങ്ങനെ കൈവരിക്കാൻ സാധിക്കും? ഭഗവാന്റെ നാമം ജപിച്ച് സ്മരിച്ച് രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചും നമുക്ക് മനസ്സിന് നിയന്ത്രണം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ക്വസ്റ്റ്യൻസും പറഞ്ഞു പോകാം അല്ലെ. 8ാമത്തെ ശ്ലോകത്തിൽ ഒരാളുടെ സുഹൃത്തായിട്ടും ശത്രുവായിട്ടും പ്രവർത്തിക്കുന്നത് മനസ്സ്. മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിഞ്ഞാലുള്ള ഗുണം എന്താണ് നമ്മ പറഞ്ഞു? മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ ദിവ്യ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. 3ാമത്തെ ആൻസർ ആണ് ഇപ്പൊ പറഞ്ഞത്. മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊന്നിനെയും സ്മരിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന് പരിശീലനം നൽകണം. അതേപോലെ തന്നെ ഭഗവാന്റെ നാമം ജപിക്കാനും പ്രസാദം അനുഭവിക്കാനും നാവിനെ പരിശീലിപ്പിക്കണം. അപ്പൊ നാവിനെ എങ്ങനെ പരിശീലിപ്പിക്കേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കാനും പ്രസാദം അനുഭവിക്കാനുമാണ് നാവിനെ പരിശീലിപ്പിക്കേണ്ടത്. നാമജപം പ്രസാദം ഭക്ഷിക്കുക, ഇത് രണ്ടും ഏത് ഇന്ദ്രിയ ചെയ്യണം? നാവ്. അതുകൊണ്ട് ഈ രണ്ടും ചെയ്യാനായിട്ട് നാവിനെ പരിശീലിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രസാദം കഴിക്കണം, പ്രസാദം മാത്രമേ ഭക്ഷിക്കുള്ളൂ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഇത് രണ്ടും ചെയ്യാനായിട്ട് നാവിനെ പരിശീലിപ്പിക്കുന്നത്. 4ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ കൃഷ്ണന്റെ നാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. അപ്പൊ ഇനി മനോനിയന്ത്രണം എങ്ങനെ കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിച്ച് സ്മരിച്ച് രൂപഗുണം ലീല ഇതൊക്കെ സ്മരിച്ചുകൊണ്ടും കീർത്തിച്ചുകൊണ്ടുമാണ് മനോനിയന്ത്രണം കൈവരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം രൂപം ഗുണം ലീലകൾ, രൂപം ഗുണം ലീലാദികൾ സ്മരിച്ചുകൊണ്ടും കീർത്തിച്ചും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മനോനിയന്ത്രണം കൈവരുത്താനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് മനോനിയന്ത്രണം കൈവരിക്കാൻ സാധിക്കുന്നത്? ഭഗവാന്റെ രൂപം ഗുണം ലീല ഇതിനെയൊക്കെ സ്മരിച്ചും കീർത്തിച്ചും കൊണ്ട് മനോനിയന്ത്രണം കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാണ് നമ്മുടെ 5ാമത്തതിന്റെ ആൻസർ. നവശിഷ്യന്റെ ഘട്ടത്തിലുള്ളവർ കൃഷ്ണ കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടാം. അപ്പൊ ഒരു പുതിയൊരു വ്യക്തി ഭക്തിയിലേക്ക് കടക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്താണ്? ആദ്യം ഭഗവാന്റെ ശ്രവണത്തിൽ അല്ലെ, കഥാശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്താ വേണ്ടത്? ശ്രവണം. ആ ശ്രവണത്തിന് ഇത്രയും പ്രാധാന്യം. അതാണ് ശ്രവണത്തിലൂടെ മാത്രമാണ് നമുക്ക് ഇതിനോട് താല്പര്യം വന്ന് നമ്മൾ ഇതിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ശ്രവണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം. നിരന്തരം ശ്രവണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി, ഈ 5 സംഗതികൾ കൃഷ്ണസ്മരണത്തിലുണ്ട്. അപ്പൊ കൃഷ്ണസ്മരണയിലുള്ള 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. നമ്മൾ ഭഗവാനെ കുറിച്ച് സ്മരിക്കണം, ഭഗവാനിൽ ലയിക്കുക, ധ്യാനിക്കുക, നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുക. ലാസ്റ്റ് നമ്മളെ അവസ്ഥ എന്താവും? സമാധിയിലേക്ക് എത്തും. നമ്മള് ഭഗവാനെ കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ഭഗവാനെ മാത്രം ദർശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അതാണ് കൃഷ്ണസ്മരണത്തിലുള്ള 5 സംഗതികൾ. ഏതൊക്കെയാണ്? സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. 6ാമത്തതിന്റെ ആൻസർ സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഈ 5 സംഗതികളാണ് എന്തിലുള്ളത്? കൃഷ്ണ സ്മരണയില് ഉള്ളത്. സമാധിയിലെത്തിയ ജീവാത്മാവിനെ തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാം. അപ്പൊ സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? തന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനും ഭഗവാനുമായുള്ള ശാശ്വത ബന്ധത്തെ അറിയാനും സാധിക്കും. എങ്ങനെയുള്ള വ്യക്തിക്ക്? സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥം മനസ്സിലാക്കാനും കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപങ്ങളോട് അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ രാഗഭക്തി എന്ന് പറയുന്നു. അപ്പൊ രാഗഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്?
നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്ത് നമുക്ക് എന്തിലുണ്ടാവും? അഭിരുചി ഉണ്ടാവും. നാമരൂപ ഗുണങ്ങളോട് നമുക്ക് അഭിരുചി ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ് നമുക്ക് നമ്മൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിനോട് ഒരു അഭിരുചി ഉണ്ടാകും. ഇങ്ങനെ ഇതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ അവൻ എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്ദം സേവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? രാഗഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തി എന്ന് പറഞ്ഞാല് നമ്മള് എന്താണ് ചെയ്യുന്നത്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന് നമുക്ക് ആ നാമ രൂപ ഗുണം ലീല ഇതിനോട് നമുക്ക് അഭിരുചി ഉണ്ടായി, നമുക്ക് അതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞിട്ട് യമനിയമങ്ങളൊന്നും പാലിക്കാതെ അനുസരിക്കാതെ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കാൻ സാധിക്കും. അതിനെയാണ് രാഗഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തിയിലെത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയാകും. അപ്പൊ രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാല് എപ്പോഴാണോ ഒരു വ്യക്തിക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരുന്നത്, അതായത് രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറാണ്? രാഗാനുഗ ഭക്തിയായിട്ട് മാറാണ്. അതായത് രാഗഭക്തി ചെയ്ത് നമുക്ക് സ്വാഭാവികമായിട്ട് എന്ത് വരും? ആ ഭാവത്തിലേക്ക് നമ്മൾ കടക്കും. രാഗഭക്തിയിൽ നിന്ന് ഭാവങ്ങള് ഭഗവാനോടുള്ള ഒരു താല്പര്യത്തിലേക്ക് കടക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രാഗഭക്തി സ്വാഭാവികമായിട്ട് ഒരാളിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഭക്തിഭാവങ്ങൾ ഭഗവാനിലേക്ക് ഉണ്ടാകുക. അതാണ് എന്ത് പറയുന്നത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിൽ ഉണ്ടാകുന്ന ഒരു ഭാവങ്ങൾ നമുക്കിപ്പോ രാഗഭക്തി ചെയ്ത് നമ്മൾ പറഞ്ഞു നമുക്ക് എന്തുണ്ടാവാണ്? നമുക്ക് സ്വമേധയാ തന്നെ നമുക്ക് ചെയ്യാനായിട്ടുള്ള ആഗ്രഹം വരും. അങ്ങനെ അത് ഭഗവാനിലേക്ക് തന്നെത്താൻ ഉണ്ടായി വരുമ്പോ അതിന് നമുക്ക് എന്ത് പറയാം? രാഗാനുഗ ഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമുക്ക് എന്തില്ല? ആഗ്രഹങ്ങളൊന്നുമില്ല. നമ്മൾ അതങ്ങനെ ചെയ്യുന്നു മാത്രം. അതായത് ഒരു അമ്മയ്ക്ക് ഒരു കുഞ്ഞിന്റെ കുറച്ച് സ്പീഡ് കുറയ്ക്കും. ഓക്കെ ശരി ഹരേ കൃഷ്ണ പറഞ്ഞാ മതി കേട്ടോ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പറയാനുണ്ടോ? രാഗഭക്തി ഒന്നും കൂടെ പറയണം, എഴുതി. ഓക്കെ, ഇതിന് മുന്നത്തെ പറയാൻ എന്തെങ്കിലും? പിന്നെ മുന്നത്തേതോ എല്ലാം സമാധിയിലെത്തിയ ഭക്തിക്ക്, അതായത് സ്മരണം, ലയനം, ധ്യാനം നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമാധി, ഇതാണ് 5 സംഗതികൾ. അത് എവിടെ തൊട്ട് പറയണം? സ്മരണം, ലയനം, ധ്യാനം നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുക 5 സംഗതികളില്ലേ? അതിനെന്താ പറയാ എന്നുള്ളത് കിട്ടിയിട്ടില്ല. എന്താ പറയാ, നമ്മള് ശ്രവണത്തിന് വളരെ പ്രാധാന്യം ഉണ്ടെന്ന് പറഞ്ഞല്ലേ. കാരണം ഒരു ഭക്തൻ ഇതിലേക്ക് കടക്കുമ്പോ നമ്മൾ എന്താണ് പറഞ്ഞ, കഥാശ്രവണത്തിലൂടെ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരുന്നാലാണ് നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കുന്ന? ഭഗവാനോട് താല്പര്യം ഉണ്ടാകണം. അതുകൊണ്ടാണ് നമ്മള് ശ്രവണത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി എന്നീ 5 സംഗതികൾ കൃഷ്ണ സ്മരണത്തിലുണ്ട്. അപ്പൊ കൃഷ്ണ സ്മരണത്തിലുള്ള 5 സംഗതികൾ ഏതൊക്കെയാണ്? ഒന്ന് സ്മരണം, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനിൽ ലയിക്കുക, ഭഗവാനെ ധ്യാനിക്കുക, നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുക, പിന്നെ ലാസ്റ്റ് സമാധിയിലേക്ക് എത്തുക. ഈ 5 സംഗതികളാണ് എന്തിൽ വരുന്നത്? കൃഷ്ണ സ്മരണത്തിൽ വരുന്നത്. ഏതൊക്കെയാണ്? സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. ഈ 5 സംഗതികളാണ് കൃഷ്ണ സ്മരണയില് വരുന്നത്. ഒന്ന് സ്മരിക്കുക, ലയിക്കുക, ധ്യാനിക്കുക, നിരന്തരം ചിന്തിക്കുക, സമാധിയിലേക്ക് എത്തുക. ഈ 5 സംഗതികളാണ് കൃഷ്ണ സ്മരണയിൽ വരുന്നത്. അപ്പൊ കൃഷ്ണ സ്മരണയിൽ വരുന്ന 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? സ്മരണം, ലയനം, ധ്യാനം, നിരന്തര ചിന്തനം, സമാധി. പിന്നെ സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനായിട്ട് സാധിക്കും. സമാധിയിൽ എത്തിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു അല്ലെ? സമാധിയിൽ എത്തിക്കഴിഞ്ഞ ഒരു വ്യക്തി കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും, നമ്മൾ അഷ്ടാംഗ യോഗിയിലെ കണ്ണുണ്ടായിരുന്നു. അപ്പൊ എവിടെയാലും നമുക്ക് എങ്ങനെ സാധിക്കും? എവിടെയാണെങ്കിലും നമ്മള് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമ്മളെ മുന്നിൽ ആര് മാത്രമേ ഉണ്ടാവുള്ളൂ? ഭഗവാൻ മാത്രം ഉണ്ടാകുന്ന ഒരു അവസ്ഥ. നമ്മള് അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനും കൃഷ്ണനുമായിട്ടുള്ള യഥാർത്ഥ ആ ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനും സാധിക്കും. ഏത് അവസ്ഥയിലെത്തിയാല്? സമാധിയിൽ എത്തിക്കഴിഞ്ഞാല്. സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ ജീവാത്മാവിന് യഥാർത്ഥ അവസ്ഥ അറിയാനും അതേപോലെ തന്നെ ഭഗവാനുമായിട്ടുള്ള ആ ഒരു ശാശ്വത ബന്ധത്തെ മനസ്സിലാക്കാനും സാധിക്കും. ഹരേ കൃഷ്ണ, ഇത്രയും ക്ലിയർ ആയോ?
ഇനി നവാഗതന്മാർ നിയതമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോട് അഭിരുചി ഉണ്ടാകുന്നു. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെയാണ് രാഗഭക്തി എന്ന് പറയുന്നത്. അപ്പൊ രാഗഭക്തി എന്ന് പറയുന്നത് എന്താണ്? പുതിയ ഭക്തന്മാര് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ നാമം, രൂപം, ഗുണം ഇതിനോടൊക്കെ നമുക്ക് അഭിരുചി ഉണ്ടാകും. അപ്പൊ അതിൽ ആസക്തി ഉണ്ടായിക്കഴിഞ്ഞാല് യമനിയമങ്ങളൊന്നും പാലിക്കാതെ അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ നമുക്ക് എന്ത് പറയാം? രാഗഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഇവിടെ എന്താ പറഞ്ഞ, നമ്മള് ഭക്തന്മാര് എന്താ ചെയ്യുന്ന, പുതിയ ഭക്തന്മാര് അല്ലെങ്കിൽ നവാഗതന്മാര് നിയതമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭഗവാനോട് അഭിരുചി ഉണ്ടാവും. അങ്ങനെ അഭിരുചി ഉണ്ടാവുമ്പോ എന്താണ്? ഭഗവാനോട് ആസക്തി വരും. ആസക്തി വരുമ്പോ ഈ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മള് രാഗഭക്തി എന്ന് പറയുന്നത്. അപ്പോ എങ്ങനെയാണ് രാഗഭക്തി എന്ന് പറയുന്നത്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭഗവാനോട് ഉണ്ടാകുന്ന ഒരു അഭിരുചി, അതിൽ കൂടെ നമുക്ക് എന്തുണ്ടാവും? ആസക്തി ഉണ്ടാകും. അപ്പൊ നമുക്ക് യമനിയമങ്ങളൊന്നും പാലിക്കാതെ അനുസരിക്കാതെ തന്നെ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിച്ചാൽ അതിന് രാഗഭക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ രാഗഭക്തിയിൽ എത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അപ്പോൾ അത് രാഗാനുഗ ഭക്തിയായിട്ട് മാറും. അപ്പൊ രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞ ഒരു വ്യക്തിക്ക് വൃന്ദാവനത്തില് ഭഗവാന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാനായിട്ട് സാധിച്ചാൽ അത് എന്തായിട്ട് മാറി? രാഗാനുഗ ഭക്തിയായിട്ട് മാറും. രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാല് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരാളിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ഭക്തിഭാവങ്ങള്, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. രാഗഭക്തി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാനോട് അഭിരുചി തോന്നി നമുക്ക് അതിൽ ആസക്തി ഉണ്ടായിട്ട് നിയമങ്ങളൊന്നും അനുസരിക്കാതെ ഭഗവാനെ സേവിക്കുക, ഇഷ്ടം പോലെ ഭഗവാനെ സേവിക്കുക, പാതാരവിന്ദങ്ങളെ സ്വന്തം ഇഷ്ടം സേവിക്കുന്നതിനാണ് നമ്മള് രാഗഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ രാഗഭക്തിയിൽ ഒരാളിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന ഭക്തിഭാവങ്ങള് ഭഗവാനിലേക്ക് ഉണ്ടാകുന്നതാണ് എന്ത്? രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ രാഗഭക്തിയിലൂടെ സ്വാഭാവികമായിട്ടും ഇതിനെന്ത് വരികയാണത്? ഭഗവാനിലേക്ക് തന്നെ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ സേവിക്കുകയാണ് എന്ത്? രാഗഭക്തി. ആ രാഗഭക്തിയിൽ ഒരു വ്യക്തി എന്ത് ചെയ്യണത്? ഭഗവാന്റെ ശാശ്വത സഹചാരികൾ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാണെങ്കിൽ അപ്പൊ അതെന്തായിട്ട് മാറാണത്? രാഗാനുഗ ഭക്തിയായിട്ട് മാറാണ്. അപ്പൊ രാഗഭക്തിയിൽ നിന്ന് ഒരാൾക്ക് സ്വാഭാവികമായിട്ടും എന്താ ചെയ്യണത്? സന്തത സഹചാരികളുടെ അല്ലെങ്കിൽ ഭഗവാന്റെ കൃഷ്ണന്റെ സന്തത സഹചാരികൾ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാം. അങ്ങനെയാണെങ്കിൽ അതെന്തായിട്ട് മാറാണ്? രാഗാനുഗ ഭക്തി, രാഗാനുഗ ഭക്തിയായിട്ട് മാറാണത്. രാഗഭക്തിയിലെത്തിയ ഒരു വ്യക്തി ഭഗവാന്റെ സന്തത സഹചാരികളിൽ ഒരാളുടെ പാദപത്മകള് പിന്തുടരാണെങ്കിൽ അതെന്തായിട്ട് മാറാണ്? രാഗാനുഗ ഭക്തിയായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പോ രാഗഭക്തിയും രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? രാഗഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാന്റെ നാമരൂപ ഗുണത്തിനോട് അഭിരുചി തോന്നി അതിൽ ആസക്തി ഉണ്ടായിട്ട് യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? രാഗഭക്തി എന്ന് പറയാം. രാഗഭക്തിയിലെത്തിയ ഒരു വ്യക്തി ഭഗവാന്റെ ശാശ്വത സഹചാരികളിൽ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറാണത്? രാഗാനുഗ ഭക്തിയായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ രാഗഭക്തിയിലെത്തിയ വ്യക്തി വൃന്ദാവനത്തില് എന്താണ്? ഭഗവാന്റെ ശാശ്വത സഹചാരികളില് ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടർന്നാൽ അത് നമുക്ക് എന്തായിട്ട് മാറാൻ പറയും? രാഗാനുഗ ഭക്തിയായിട്ട് മാറും. ക്ലിയർ ആയോ? ഹരേ കൃഷ്ണ. നേരത്തെ എഴുതി വെച്ചത് ഒന്നും കൂടി മാച്ച് ആവണില്ല, അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ എഴുതി പറയണം ഒന്നും കൂടി. മനസ്സിലായി? ഇങ്ങനെ മതി മാതാജി. അതായത് രാഗഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
രാഗഭക്തി എന്ന് വെച്ചാൽ എന്താ നമ്മൾ പറഞ്ഞത്? ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിട്ട് ഭഗവാന്റെ നാമരൂപം ഗുണം ലീല ഇതിനോട് നമുക്ക് അഭിരുചി ഉണ്ടാകാണ്. അപ്പൊ നമുക്ക് അതിൽ ആസക്തി ഉണ്ടായി കഴിഞ്ഞാല് യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? രാഗഭക്തി എന്ന് പറയാം. ആ രാഗഭക്തിയില് നമുക്ക് രാഗഭക്തി എന്ന് പറഞ്ഞപ്പോ നമ്മൾ എന്താണ്, നമ്മളത് ചെയ്ത് നമുക്ക് അതിനോടൊരു ആസക്തി ഉണ്ടായിട്ട് നമ്മള് സ്വയം തന്നെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നമ്മൾ സേവിക്കുകയാണ്. അതാണ് രാഗഭക്തി. ആ രാഗഭക്തിയിൽ എത്തിക്കഴിഞ്ഞാല് നമ്മൾ പിന്നെ എന്താ ചെയ്യണത്? ഭഗവാന്റെ ശാശ്വത സഹചാരികളിലായിട്ടുള്ള ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാണ്. അത് ശരിക്കുമുള്ളൊരു ഭക്തന്റെ പാദപത്മങ്ങൾ പിന്തുടരുന്ന അതെന്തായി? രാഗ അനുഗ ഭക്തി. നമ്മളത് അനുകരിക്കുകയാണ് ഇപ്പൊ. അപ്പൊ രാഗാനുഗ ഭക്തിയായിട്ട് മാറാണ് ചെയ്യുന്നത്. അതായത് രാഗാനുഗ ഭക്തി എന്ന് പറയുന്നത് നമ്മള് ചെയ്ത് വരുമ്പോ നമുക്ക് അതിനോട് അഭിരുചി വന്ന് ആസക്തി വന്ന് നമ്മള് നിയമങ്ങളൊന്നും പാലിക്കാതെ നമ്മൾ ഭഗവാനെ സേവിക്കുകയാണ്. പക്ഷെ രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ശാശ്വത സഹചാരികളുടെ ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ അനുകരിക്കുകയാണ്. ആ ഒരു ഭക്തനെ നമ്മൾ അനുകരിക്കുമ്പോ അതെന്തായിട്ട് മാറാണ്? രാഗാനുഗ ഭക്തിയായിട്ട് മാറാണ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? ഇനി അടുത്തത്, കൃഷ്ണന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലപിക്കുന്നത്. അപ്പൊ 5 രസങ്ങൾ അല്ലെ? ഏതൊക്കെയാണ് 5 രസങ്ങള്? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഇതാണ് 5 രസങ്ങള്. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. ഇത് 5 രസങ്ങള്. ഈ 5 രസങ്ങളില് ആദ്യത്തേത് പറയുന്നത് ശാന്തരസം. ശാന്തരസത്തിൽ എങ്ങനെയാണ് പറയുന്നത്? ശാന്തരസത്തിൽ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവര് എങ്ങനെയായിരിക്കും? ഭഗവാന്റെ കണ്ഠത്തിലെ പൂക്കളെ പോലെ പശുക്കളെ പോലെ ഓടക്കുഴൽ പോലെ ആകാൻ ആഗ്രഹിക്കുന്നവർ ശാന്തരസത്തിലാണ് അവലപിക്കുന്നത്. അപ്പൊ ഒരു വ്യക്തി ശാന്തരസത്തിൽ ഭഗവാനെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിട്ട് മാറാണ്? ഭഗവാന്റെ കണ്ഠത്തിൽ പൂക്കളായിട്ട് മാറാം. ആധ്യാത്മിക ലോകത്തില് ഭഗവാന്റെ പൂവായിട്ടായിരിക്കും ആ വ്യക്തി അവിടെ ചെല്ലുന്നത്, പശുക്കളായിട്ടായിരിക്കും ചെല്ലുന്നത്, ഓടക്കുഴലായിട്ട് നിൽക്കാം. അങ്ങനെ ഭഗവാനെ ശാന്തരസത്തില് ഭഗവാനെ ആഗ്രഹിക്കുന്നവർക്ക് ശാന്തരസത്തിൽ ആഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അപ്പൊ ഭഗവാന്റെ ശാന്തമായിട്ടുള്ള ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പൂക്കളായിട്ട് ഭഗവാന്റെ കണ്ഠത്തിൽ അല്ലെങ്കിൽ പാദത്തിലെ പൂക്കളായിട്ട് അവിടെ നിൽക്കാൻ സാധിക്കുന്നതെന്നാണ് ശാന്തരസാണ്. അല്ലെങ്കിൽ പശുക്കളെ പോലെ അല്ലെങ്കിൽ ഓടക്കുഴല് പോലെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാനെ എങ്ങനെയാണ് സേവിക്കാൻ സാധിക്കുന്നത്? ശാന്തഭാവത്തിൽ ശാന്തരസത്തിൽ സേവിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് ശാന്തരസത്തിൽ ഭഗവാനെ സേവിക്കണമെങ്കിൽ നമ്മൾ എന്താണ്? നമുക്ക് ഭഗവാന്റെ ലോകത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആരായിരിക്കും? നമ്മൾ പൂക്കളായിട്ടായിരിക്കും ചിലപ്പോൾ മാറുക, അല്ലെങ്കിൽ പശുക്കളായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഓടക്കുഴലായിട്ടായിരിക്കും നമ്മൾ മാറുന്നത്. അങ്ങനെ നമുക്ക് ശാന്തഭാവത്തിൽ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. പിന്നെ ചിത്രകന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ ആകാൻ ആഗ്രഹിക്കുന്നവർ ദാസ്യരസ ലക്ഷണമാണ് അവലംബിക്കുന്നത്. ചിത്രകാരനല്ല, ചിത്രകൻ, പത്രകൻ, രക്തകൻ ഇതൊക്കെ ആരാണ്? നമ്മളെ സഖിമാരെ പോലെ സഖാക്കളാണ് അവിടെ. അവരൊക്കെ ഭഗവാന്റെ ദാസ്യരസഭാവത്തിലാണ് ഭഗവാനെ അവലംബിക്കുന്നത്. ആരൊക്കെയാണ്? ചിത്രകൻ, പത്രകൻ, രക്തകൻ ഇതൊക്കെ ദാസ്യഭാവത്തില് ഭഗവാനെ സേവിക്കുന്നവരാണ്. ആര്? ചിത്രകനും പത്രകനും രക്തകനും ഒക്കെ. പിന്നെ ബലദേവനെയോ സുദാമിനെയോ രക്തകൻ എന്താണ്? ഇത് ദാസന്മാര് അവിടെ തോഴന്മാരെന്നൊക്കെ പറയില്ലേ നമ്മള്? രണ്ടാമത്തെയാണ് ശാന്തം കഴിഞ്ഞിട്ട് ദാസ്യത്തിന്റെ കാര്യമാണ് പറയണേ. ദാസ്യത്തിന്റെ. ചിത്രകാരൻ പത്രകൻ പറഞ്ഞ പത്രകാരനാണോ? അല്ല, ചിത്രകാരനല്ല മാതാജി, ചിത്രകൻ എന്നാണ് അത് പേര്. ഭദ്രകൻ, രത്നകൻ എന്നാണോ? ഓ, പേരുകളാണല്ലേ? പേരുകളാണത്. എവിടെയോ അതാണ്, പേരുകളാണത്. അതായത് നമ്മള് ഇവരൊക്കെ ഭഗവാന്റെ ദാസ്യഭാവത്തിൽ ചെയ്യുന്നവര്. അപ്പൊ നമ്മളെ സുദാമനൊക്കെ പോലെയുള്ള ദാസ്യരസത്തില് ഭഗവാനെ സേവിക്കുന്നവരാണ് ചിത്രകൻ, പത്രകൻ, രക്തകൻ. ഇതൊക്കെ 3 പേര്. അതായത് സേവകന്മാർ, അല്ലെങ്കിൽ ഭഗവാനെ എന്താ പറയാ, നമ്മള് ഭഗവാനെ സേവിച്ചു കഴിയുന്നവര് അല്ലെ? അതാണ് ചിത്രകനും പത്രകനും രക്തകനും ഒക്കെ. അവര് ദാസ്യഭാവത്തില് ഭഗവാനെ സേവിക്കുന്നവരാണ് ആര്? ഇവരൊക്കെ. ഇനി അടുത്തത്, ബലദേവനെയോ സുദാമാവിനെ പോലെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ സാഖ്യരസത്തില്. അപ്പൊ മിത്രമാവാനായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആരാണ്?
ബലദേവനെ പോലെ അല്ലെങ്കിൽ സുധാമാവിനെ പോലെ നമുക്ക് മിത്രമാവാൻ ആഗ്രഹിക്കുന്നവർ സാഖ്യരസത്തിലും, നന്ദ മഹാരാജാവിനെയോ യശോദയെയോ പോലെ ആഗ്രഹിക്കുന്നവർ വാത്സല്യ രസത്തിലുമാണ് അവലംബിക്കേണ്ടത്. അപ്പൊ മിത്രമാകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ മിത്രമാകുന്ന ബലദേവനെ പോലെ സുധാമാവിനെ പോലെ മിത്രഭാവത്തിലാണെങ്കിൽ സാഖ്യരസം. പിന്നെ വാത്സല്യ രസത്തിൽ വരുമ്പോ ആരാണ്? നന്ദ മഹാരാജാവും യശോദയും. അപ്പൊ അവര് വാത്സല്യ രസത്തിലാണ് ഭഗവാനെ ആഗ്രഹിച്ചത്. അതുകൊണ്ട് അവർക്ക് മകനായിട്ട് വാത്സല്യ ഭാവത്തില് ഭഗവാനെ ആരാധിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. രാധാറാണി, ലളിത, രൂപ, രതി എന്നിങ്ങനെ സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവർ മാധുര്യ രസത്തിലാണ് അവലംബിക്കുന്നത്. അപ്പൊ രാധാറാണി, ലളിത സഖി, രൂപ, രതി സഖികള് ഇവരൊക്കെ ഏത് രീതിയിലാണ്? മാധുര്യ രസത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്. അപ്പൊ ഏതൊക്കെ നമ്മൾ പറഞ്ഞ ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഫസ്റ്റത്തെ ശാന്തരസത്തില് നമ്മൾ പറഞ്ഞ ശാന്തരസത്തില് ഭഗവാനെ ആരാധിക്കുന്നവരെങ്ങനെയാണ്? ആ ഭഗവാന്റെ പൂക്കളാവാം, പശുക്കളാകാം, ഓടക്കുഴലൊക്കെ പോലെയായിട്ട് വരുന്നത്. അങ്ങനെ ഭഗവാനെ സേവിക്കാനായിട്ടുള്ള അവസരം കിട്ടാണ്. പിന്നെ ചിത്രകൻ, പത്രകൻ, രക്തകൻ അങ്ങനെയാണ് ദാസ്യ ഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നവരാണ് ചിത്രകനും പത്രകനും രക്തകനൊക്കെ പോലെ ദാസ്യഭാവത്തില് ഭഗവാനെ ആരാധിക്കുക. പിന്നെ സാഖ്യഭാവത്തില് സാഖ്യരസത്തില് ബലദേവനെ അല്ലെങ്കിൽ സുധാമാവിനെ പോലെ, സാഖ്യരസത്തില് വാത്സല്യ രസത്തില് നന്ദ മഹാരാജാവിനെ പോലെ യശോദയെ പോലെയൊക്കെ ആഗ്രഹിക്കുന്നവര് വാത്സല്യ രസത്തില്. പിന്നെ അതാണ് ലാസ്റ്റത്ത് വന്നിട്ട് മാധുര്യം. മാധുര്യ രസത്തില് രാധാറാണി, ലളിത, രൂപ, രതി ഇങ്ങനെ പോലുള്ള സുഹൃത്തുക്കള് പോലെ ആഗ്രഹിക്കുന്നവര് മാധുര്യ രസത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അത്ര ഉള്ള ചെറിയ അധ്യായമാണിത്. മനസ്സിലായതിൽ എവിടെയെങ്കിലും മനസ്സിലാവത്തുണ്ടോ? ഒന്നുകൂടി പറയേണ്ട ഭാഗം. ഈ മാധുര്യ രസത്തില് ഒന്നുകൂടി പറയുന്നത്. മാധുര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ സഖിമാര് രാധാറാണി, അതുപോലെ തന്നെ ലളിത, രൂപ, അഷ്ടസഖിമാരില്ലേ? വിശാഖ, ലളിത, രൂപ എന്ന് പറഞ്ഞിട്ട് സഖിമാരുണ്ട്, അഷ്ടസഖിമാര്. ഇവരൊക്കെ ഭഗവാന്റെ ഏത് ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാനെ മാധുര്യ രസത്തിലാണ് ആരാധിക്കുന്നത്. അപ്പൊ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രസമാണ് മാധുര്യ രസം. ഏറ്റവും ടോപ്പില് മാധുര്യ രസമാണ്. കാരണം രാധാറാണി, ലളിത സഖിമാർ അവരുടെ രസമാണ് ഇത് പറഞ്ഞ പ്രേമ ഭാവത്തില് ആ മാധുര്യ രസമാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. അതാണ് മാധുര്യ രസം. അപ്പൊ രാധാറാണി അടുത്ത അധ്യായങ്ങൾ അത് പറയുന്നത് രാധാറാണി, ലളിത, രൂപ, രതി അതേപോലത്തുള്ള സഖിമാരുടെ അവര് സ്ത്രീ സുഹൃത്തുക്കളെ പോലെ ആഗ്രഹിക്കുന്നവർ മാധുര്യ രസത്തിലാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ സേവിക്കുന്ന 5 തരം രസങ്ങള് ഇതൊക്കെയാണ്: ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അപ്പൊ അതില് ഓരോന്നിനും നമുക്ക് ഉദാഹരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ രീതിയിൽ നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ടുള്ള അവസരമുണ്ട്. എന്തെങ്കിലും ഉണ്ടോ വേറെ ഇതിൽ പറയാനായിട്ട്? മനസ്സിലാവാത്തതോ? ക്വസ്റ്റ്യൻസ് എല്ലാം ക്ലിയർ ആയോ? ഏതാണ്? ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി ക്വസ്റ്റ്യൻസ് ഒന്ന് പറഞ്ഞുകൊണ്ടി വരും തോന്നുന്നു. ക്വസ്റ്റ്യൻസ് പറയണോ? ക്വസ്റ്റ്യൻസില് 8ാമത്തെ ശ്ലോകത്തിലെ എന്തിനെ കുറിച്ചാ പറയുന്നേ? ഭഗവാനെ സ്മരണയിൽ നാമം ജപിച്ചു